എല്ലാവർക്കും നമസ്കാരം ഇന്നത്തെ റെസിപ്പി തക്കാളി സാദം തക്കാളി ചോറാണ് കേട്ടോ ഉണ്ടാക്കണേ വളരെ എളുപ്പമാണ് അത് ഉണ്ടാക്കാൻ ഇത്രയും ഐറ്റംസൊക്കെ വേണ്ടോ ഇതിൽ ഓരോന്നും നമുക്ക് ഇഷ്ടമനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം പല രീതിയിൽ നമുക്ക് ഉണ്ടാക്കാം ഞാൻ പറയണ പോലെ തക്കാളിയും റൈസും വേണമെന്ന് മാത്രം ഇഞ്ചി ഇഞ്ചി ചതച്ച് വെക്കുക വെളുത്തുള്ളി ചതച്ച് വെക്കുക തക്കാളി ചെറുതായി നുറുക്കുക രണ്ടോ നാലു പേർക്കുള്ള റൈസ് എടുക്കണേ വെച്ചാൽ ഒരു മൂന്നോ നാലോ തക്കാളി നല്ല പഴുത്തത് കേട്ടോ പുളിപ്പില്ലാത്തത് അതിൽ കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടി കുറച്ച് കേട്ടോ മുളക് പൊടി ഒന്ന് കളർ കിട്ടാൻ വേണ്ടിയിട്ടോ അതും എടുക്കുക പിന്നെ മുളക് രണ്ടെണ്ണം പിന്നെ ഉഴുന്നും പരിപ്പ് കടലപ്പരിപ്പ് ഇതിന് വേണ്ടി നമുക്ക് അണ്ടിപ്പരിപ്പ് ചേർക്കാം കേട്ടോ ഉണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പൊക്കെ ചേർക്കാം നല്ലതാണ് പിന്നെ മുളക് കറിവേപ്പില നെയ്യ് നെയ്യ് കുറച്ച് എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഒരു കുറച്ചൊന്ന് വെറുതെ തൂവി കൊടുത്താൽ മതി നല്ലെണ്ണയിൽ ഉണ്ടാക്കുക ഇത്രയാണ് നമുക്ക് വേണ്ടത് ഇത്രയും ഐറ്റംസാണ് വേണ്ടത് ഇതിൽ പലതിലും മാറ്റങ്ങൾ വരുത്താം ഉള്ളി ചേർക്കാം തക്കാളി അരച്ച് ചേർക്കാം പിന്നെ ബിരിയാണി റൈസ് ഉണ്ടാക്കണ പോലെ അതിൻ്റെ ഐറ്റംസൊക്കെ ആ മസാലകളൊക്കെ ചേർക്കാം എങ്ങനെ വേണമെങ്കിൽ ഉണ്ടാക്കാം ഇത് എന്താ പറയുക നമ്മൾ വളരെ കുറച്ച് ഐറ്റംസ് ഉപയോഗിച്ച് സാധാരണ ഉണ്ടാക്കണ രീതിയിൽ വെറുതെ ഒരു എന്താ പറയുക ഒരു പരിഷ്കാരം വരുത്താതെ തക്കാളി റൈസ് ഉണ്ടാക്കണം നമുക്ക് എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം പെട്ടെന്ന് ചെയ്ത് തീർക്കാവുന്നതാണ് നല്ല എളുപ്പമാണ് തക്കാളി റൈസും തൈരും ഒരു അച്ചാറും ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് നല്ല രസത്തിൽ നമുക്ക് ഊണ് കഴിക്കാം പിന്നെ ഓരോ ദിവസം നമ്മൾ ഓരോന്ന് ട്രൈ ചെയ്യാം ഒന്ന് തന്നെ ഉണ്ടാക്കണ്ടല്ലോ വെച്ചിട്ട് പല രീതിയിൽ നമ്മൾ ട്രൈ ചെയ്യാം പിന്നെ റൈസ് അത് പൊന്നി തന്നെയാണ് കേട്ടോ നല്ലത് കുറേ വെള്ളം ഒഴിച്ചിട്ട് പൊന്നി വെക്കിയതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് അത് തിളച്ച് കഴിഞ്ഞാൽ ഓഫാക്കിയിടുക ഇത്രയും ചെയ്യാം ഇനി കാണിക്കാം എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് ചോറായി കഴിഞ്ഞാൽ കാണിക്കാം ചോറൊന്ന് തണുത്തതിന് ശേഷം ചെയ്യുന്നതാണ് നല്ലത് എല്ലാ റൈസിലും ഉണ്ടാക്കാം പക്ഷെ പൊന്നി റൈസിൽ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ലത് കുറച്ച് എണ്ണ ഒഴിക്കുക അതിലേക്ക് കടുകിടുക ഉഴുന്നും പരിപ്പ് കടലപ്പരിപ്പ് ഇടുക വെളുത്തുള്ളി ഇഞ്ചി ഇടുക മുളകിടുക തക്കാളി എല്ലാം ഇടുക എന്നിട്ട് നന്നായി അത് ഫ്രൈ ആക്കാം പച്ചമുളക് കറിവേപ്പിന് ഇടുക നന്നായിട്ട് വഴറ്റി കൊണ്ടുവരിക പച്ചമുളക് കറിവേപ്പില ഇടുക നന്നായിട്ട് വഴറ്റി കൊണ്ടുവരിക ഇങ്ങനെ തക്കാളിയും എല്ലാം മെല്ലെ മെല്ലെ നന്നായി ഇതാക്കി കൊണ്ടുവരിക ചോറ് വാർത്ത് വെച്ചു ഇനി ഒന്ന് തണുത്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് ഇട്ടിട്ട് ശരിയൊക്കെ തക്കാളിയിലേക്ക് ഇട്ടിട്ട് വഴറ്റിയെടുക്കുക അത്രേ വേണ്ടു അധികം നേരം ഒന്ന് വഴറ്റേണ്ട കുറച്ച് നേരം തക്കാളി ചോറ് റെഡിയായി ഇനി അതിലേക്ക് കുറച്ച് ഒന്ന് നെയ്യ് ഒന്ന് തൂവി കൊടുക്കുക വെറുതെ ഒരു ടേസ്റ്റാണ് അത്രേ ഉള്ളൂ എല്ലാവർക്കും ഇത് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക എന്നിട്ട് നിങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ടിപ്സും കൂടുതൽ സ്വാദം ഉണ്ടാക്കാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ എഴുതുക എല്ലാവർക്കും ഇത് എല്ലാവരും ട്രൈ ചെയ്യുക ഓക്കേ